അതെ ഗൈസ്, അങ്ങനെ അതും സംഭവിച്ചു. ഞാൻ GoPro Hero9 Black സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതെൻ്റെ രണ്ടാമത്തെ ക്യാമറയാണ്. ഫസ്റ്റ് ക്യാമറ ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന എൻ്റെ കാനോൺ 200D പറഞ്ഞിട്ടുള്ള SLR ആണ്. ഇതിപ്പോൾ ഒരു ആക്ഷൻ ക്യാമറ. വളരെ ഒരു സ്വപ്നമായിരുന്നു. അതും ഞാൻ അങ്ങനെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ GoPro 9ൻ്റെ റിവ്യൂ, ടെസ്റ്റ്, അങ്ങനെ അൺബോക്സിങ്, അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇനി കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞതാണ്. ഇതിൻ്റെ പ്രൈസ് വളരെ കുറഞ്ഞൊരു പ്രൈസിലാണ് ഞാനിത് സ്വന്തമാക്കിയിട്ടുള്ളത്. അത് എങ്ങനെ ഞാൻ നേടിയെന്നുള്ളത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും വീഡിയോയിലേക്ക് പോകാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ GoPro Hero9ൻ്റെ പാക്കിംഗ് എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ല, ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് എങ്ങനെ പാക്കിങ് വരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് GoPro ഒന്ന് പുറത്തെടുത്തേക്കാം. ഗൈസ്, പാക്ക് പൊട്ടിച്ച് വരുമ്പോൾ ഇതാ ഇങ്ങനൊരു ബോക്സാണ് നമുക്ക് കിട്ടുന്നത്. ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് എല്ലാവിധ സാധനങ്ങളും. ജസ്റ്റ് നമുക്ക് ബോക്സ് ഒന്ന് തുറന്നു നോക്കാം. ഹായ്, ബോക്സ് തുറന്നു വരുമ്പോൾ ഇതാ GoPro ഇവിടെ കിടക്കുന്നുണ്ട്. ഇതതിൻ്റെ ബാറ്ററി, പിന്നെ ഇത് ഒരു സി ടൈപ്പ് ചാർജർ കേബിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഹെൽമെറ്റുമ്പോൾ മൗണ്ട് ചെയ്യാനുള്ള അതിൻ്റെ ക്ലിപ്പാണിത്. പിന്നെയാണ് ഇതിൻ്റെ GoPro. യെസ്, ഇതാ GoPro. ഇങ്ങനെയല്ലായിരുന്നു, ഇതിനൊരു ലാമിനേഷൻ കവറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാനിത് ഫസ്റ്റ് ടൈം ഒന്ന് പൊട്ടിച്ചിരുന്നു. അതുകൊണ്ട് ആ കവറൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എങ്ങനെ പാക്കിങ്ങിൽ എങ്ങനെ വരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചത്. GoPro അവിടെ മാറ്റി വെച്ചേക്കാം. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ കുറച്ച് യൂസർ മാനുവൽ, സബ്സ്ക്രിപ്ഷൻ സ്റ്റിക്കർ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രം. ഇങ്ങനെയാണ് ബോക്സിൽ നമുക്ക് ഇത് കിട്ടുന്നത്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് മാറ്റി വെച്ച് GoProൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസും ഒന്ന് ചെക്ക് ചെയ്യാം. സോ ഗൈസ്, ഞാനങ്ങനെ ബാക്കിയുള്ള എല്ലാ സാധനവും ഒഴിവാക്കി. ഇപ്പോൾ ഇതാണ് നമ്മുടെ GoPro 9. ഈ GoPro 9 നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ബാറ്ററി ഇടണം. ബാറ്ററി ഇടൽ എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു സൈഡിലെ ഈ ഒരു ലോക്ക് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് ഓപ്പൺ ചെയ്താൽ ബാറ്ററി ഇടാനുള്ള സ്ലോട്ട്, മെമ്മറി കാർഡ് ഓൾറെഡി ഇതിലുണ്ട്, കണ്ടില്ലേ? മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടും പിന്നെ അതുപോലെ ബാറ്ററി ഇടാനുള്ള സ്ലോട്ടാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാറ്ററി നോക്കിയിട്ട് മെല്ലെ അതിലേക്കൊന്നുകൊണ്ട് ഇറക്കി കൊടുത്ത് അതേപോലെ ലോക്ക് ചെയ്താൽ ബാറ്ററി ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പവർ ബട്ടൺ, 2 ബട്ടണേ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. ഒരു പവർ ബട്ടണും പിന്നെ അത് റെക്കോർഡ് ഓണാക്കാനും ഓഫ് ചെയ്യാനുള്ള ഒരു ബട്ടണാണ്. ഈ ഒരു പവർ ബട്ടൺ ജസ്റ്റ് കുറച്ച് നേരം നെക്കി പിടിക്കുക. യെസ് ഗൈസ്, നമ്മുടെ GoPro അങ്ങനെ ഓൺ ആയിട്ടുണ്ട്. നമ്മുടെ GoPro ഓപ്പണായി വന്നതിന് ശേഷം നമുക്ക് സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ മോഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഫസ്റ്റ് വരുന്നത് ഫോട്ടോ മോഡാണ്. ഇതിൽ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധിക്കും. അതുപോലെ വീഡിയോ മോഡാണ് രണ്ടാമത് വരുന്നത്. നമുക്ക് വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ടൈം ലാപ്സ് പറഞ്ഞിട്ടുള്ള 3 മോഡാണ് ഈ ഒരു GoProയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റ് GoProയിൽ നിന്നുള്ള ഒരു ചെറിയൊരു വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ ഇതിന് ഫ്രണ്ട് സ്ക്രീനുണ്ട്. ഇതിപ്പോൾ ഡിസേബിൾ ആയിട്ട് കിടക്കുകയാണ്. ഫ്രണ്ട് സ്ക്രീൻ എങ്ങനെ ആക്റ്റീവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മുകളിൽ നിന്ന് ജസ്റ്റ് താഴേക്ക് സ്വൈപ്പ് ചെയ്തതിന് ശേഷം ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, നമുക്ക് ഫ്രണ്ട് സ്ക്രീൻ അവൈലബിൾ ആണ്. ഈ ഒരു ഫ്രണ്ട് സ്ക്രീന് എങ്ങനെയൊക്കെ കാണണം എന്നുള്ളത് വരെ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇത് കാണുന്നത് ഈ ബാക്കിൽ എങ്ങനെ ഇതിൽ സ്ക്രീൻ കാണുന്നു അതുപോലെയാണ് ഈ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അത് നമുക്ക് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് കണ്ടില്ലേ, ഇപ്പോൾ ഫുള്ളായിട്ട് ഒരു ബ്ലാക്ക് ഹെഡ് ഉണ്ടായിരുന്നു ആദ്യത്തെ വീഡിയോയിൽ. ഇപ്പോൾ അതില്ല, ഇപ്പോൾ ഫുള്ളായിട്ട് വീഡിയോസ് കാണുന്നുണ്ട്.
അതുപോലെ ഇത് നമുക്ക് ഡിസേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വീഡിയോസൊന്നും കാണുന്നില്ല, പകരം ഇതിലുള്ള ഇൻഡിക്കേറ്റേഴ്സ്, അതായത് ചാർജിങ് ഇൻഡിക്കേഷൻ എത്ര ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്തു എന്നുള്ളതിൻ്റെ ഒരു കാൽക്കുലേഷൻ കാണിക്കുന്ന രീതിയാണ്. പിന്നെ അതുപോലെ അല്ല, ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഓഫ് ചെയ്തിടാനും സാധിക്കും. അത് ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ഡിസ്പ്ലേ ഓഫ് ആയിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോസൊക്കെ എടുക്കുന്ന വ്ളോഗിങ്ങിന് പറ്റിയ ഒരു ക്യാമറയാണ് ഈ GoPro 9 എന്ന് പറയുന്നത്. GoPro 9 സീരീസിലാണ് ഫ്രണ്ടിൽ ഡിസ്പ്ലേ ആയിട്ട് വരുന്ന ഒരു മോഡ് അവർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഗൈസ്, മറ്റ് GoPro സീരീസിൽ നിന്ന് ഈ ഒരു GoPro 9 വ്യത്യാസപ്പെടുത്തുന്നത് എന്തെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഡിസ്പ്ലേ, അതുപോലെ തന്നെ ഈ ഒരു കേസ് കവർ നമുക്ക് ഇതിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് ഊരിയെടുക്കാൻ സാധിക്കും. കണ്ടില്ലേ? അതേപോലെ നമുക്ക് ഈ കേസ് കവറ് അതിൽ ഫിറ്റ് ചെയ്യാനും സാധിക്കും. ഇനി അഥവാ ഇതിനെങ്ങാനും എന്തെങ്കിലുമൊക്കെ സ്ക്രാച്ചോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ ഈ ഒരു സെപ്പറേറ്റ് ഗ്ലാസ് മാത്രം നമ്മൾ എന്ത് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇത് നമ്മുടെ ട്രൈപ്പോഡും കാര്യങ്ങളും വെക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഇതും പൊട്ടിക്കഴിഞ്ഞാൽ ഇതും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെക്കാൻ സാധിക്കും. ബാക്കിയുള്ള GoProയിലൊന്നും അതെല്ലാം ഫിക്സഡ് ആയിരിക്കും. അത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് GoPro തന്നെ മാറ്റേണ്ട ഒരു സാഹചര്യമായിരുന്നു. സോ ഗൈസ്, ഈ ഒരു GoPro Hero 9 ക്യാമറയെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ. നമ്മുടെ GoPro സീരീസിലെ 7, 8 അതുപോലത്തെ ക്യാമറകളിലേക്കാട്ടും കുറച്ച് വലിപ്പം കൂടുതലുണ്ട് ഇത്. ഞാൻ 7ഉം കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് നമുക്ക് അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരമാണ്. ഈ ഒരു ക്യാമറ ആണ് ഫസ്റ്റായിട്ട് ഞാൻ GoPro ആയിട്ട്, ഒരു ആക്ഷൻ ക്യാമറ ആയിട്ട് ഞാൻ വാങ്ങുന്നത് ഫസ്റ്റായിട്ട് ഈ ഒരു GoPro Hero 9 ഈ ഒരു ക്യാമറയാണ്. ഇനി നമുക്ക് ഈ ഒരു ക്യാമറയുടെ കുറച്ച് ഫീച്ചേഴ്സും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഒരു ക്യാമറയുടെ മെഗാപിക്സൽ എന്ന് പറയുന്നത് 20 മെഗാപിക്സലാണ്. ഈ ഒരു ക്യാമറ എന്ന് പറയുന്നത് നമുക്കിതിൽ 5K വീഡിയോസ് വരെ ഷൂട്ട് ചെയ്യാൻ പറ്റും. 4K 5K വീഡിയോസൊക്കെ നമുക്കിതിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, 33 ഫീറ്റ് വരെ, അതായത് ഒരു 10 മീറ്റർ വരെ നമുക്ക് ഈ ഒരു ക്യാമറ വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റും. വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് ഈ ഒരു ക്യാമറ, 33 ഫീറ്റ് വരെ കേട്ടോ. പിന്നെ നമുക്ക് വോയിസ് കൺട്രോൾ, അതായത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ വോയിസും കാര്യങ്ങളൊക്കെ ഇതിൽ നല്ല രീതിയിൽ ക്യാപ്ചർ ആകുന്നുണ്ട്. പിന്നെ നമുക്ക് സ്ലോമോ വീഡിയോ എടുക്കാൻ കഴിയും. ടൈം ലാപ്സ് മാത്രമല്ല, ടൈം വാപ്സ് ഇതിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകതയാണ്, നമുക്കിത് ലൈവ് സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ് ഈ ക്യാമറ. നമുക്ക് യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഏത് പ്ലാറ്റ്ഫോമിൽ വേണമെങ്കിലും നമുക്കിത് ലൈവ് സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്യാമറ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതുമാത്രമല്ല, ഇതിൽ നമുക്ക് ഈ ഒരു ക്യാമറ നമുക്ക് വെബ് ക്യാം ആയിട്ടും യൂസ് ചെയ്യാൻ സാധിക്കും. ഞാൻ യൂസ് ചെയ്തതിൽ നിന്ന് ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം, അതായത് എന്തുകൊണ്ടാണ് GoPro അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഈ ഒരു വാട്ടർ റെസിസ്റ്റൻറ്റ് അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, മേ ബി എനിക്ക് തോന്നിയതാണ്. ഇതിൻ്റെ ഒരു ഡിഫോൾട്ട് എന്ന് പറയുന്നത് ഈ C ടൈപ്പ് ചാർജിങ് ആണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് അൺബോക്സിങ്ങിൽ പറഞ്ഞു. C ടൈപ്പ് കേബിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാർജിങ് കേസ് ഉണ്ട്, ബാറ്ററി കേസ് ഉണ്ടല്ലോ, ഈ ബാറ്ററി കേസ് നമ്മൾ തുറന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ കണ്ടില്ലേ C പോർട്ട് ചാർജിങ് കേസ് വരുന്നത്. നമ്മൾ ഈ ഒരു കേസ് തുറന്നതിന് ശേഷം മാത്രമേ നമുക്ക് GoPro ചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരൊറ്റ പ്രശ്നം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. ഈ ഒരു കേസ് തുറക്കണം. അത് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ വെബ് ക്യാമായിട്ട് ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കേബിൾ കണക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് എപ്പോഴും ഓപ്പൺ ആയിട്ട് തുറക്കേണ്ടി വരും. ഈ ഒരു കേസ് നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കളയാൻ കഴിയും കേട്ടോ. ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാൻ കഴിയും നമുക്ക് ഫുള്ളായിട്ട്. ആ ഒരൊറ്റ പ്രശ്നം മാത്രമേ ഇതിൽ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൂ. പക്ഷെ അത് മേ ബി വാട്ടർ റെസിസ്റ്റൻഡ് ക്യാം ആയതുകൊണ്ട് വെള്ളത്തിലൊക്കെ ഉപയോഗിക്കണ്ടേ, അപ്പോൾ അതിനൊരു കേസിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കിടക്കാത്ത രീതിയിലൊരു പ്രൊട്ടക്ഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് ഈ ഒരു ക്യാമറ നമുക്ക് ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാം, ആ ക്യാമറയിൽ നിന്ന് ഈ ക്യാമറയിലോട്ട്. സോ ഗൈസ്, ഇപ്പോൾ ഞാൻ ക്യാമറ ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് GoProയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള വിഷ്വൽസ് ആണ്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ ഒരു GoProയിലെ വീഡിയോസ് എത്രത്തോളം ക്ലാരിറ്റിയും സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ഒരു കാര്യം കൂടി പറയുന്നു, ഞാൻ അതായത് ക്യാമറയിലെ എക്സ്റ്റേണലായിട്ട് മൈക്കും കാര്യങ്ങളൊന്നും കണക്ട് ചെയ്തിട്ടില്ല.
അതായത് ക്യാമറയുടെ മൈക്കിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൗണ്ടിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് മെഷർ ചെയ്യാൻ പറ്റും. ഞാൻ എന്തിനാണ് ഈ ഒരു ആക്ഷൻ ക്യാമറ പ്രിഫർ ചെയ്ത് വാങ്ങിയിട്ടുള്ളതെന്ന് വെച്ചാൽ വലിയ ഒരു ആക്ഷൻ രീതിയിലൊന്നുമല്ല, നമുക്ക് വ്ളോഗിങ്ങിന് പറ്റിയ ഒരു ക്യാം. അതായത് ഇത്രയും കാലം ഞാൻ SLR-ൽ ഈ ഒരു ഹെവി SLR-ഉം ട്രൈപ്പോഡും പിടിച്ചിട്ടായിരുന്നു ഞാൻ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. പിന്നെ ഈ ഒരു കുഞ്ഞ് ക്യാമറ ആകുമ്പോൾ നമുക്ക് ട്രൈപ്പോഡിൽ ഇങ്ങനെ പിടിച്ച് നമുക്ക് വ്ളോഗ് ചെയ്യാനൊക്കെ സുഖമാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഫ്രണ്ട് സ്ക്രീനും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാനും ഒക്കെ ചെയ്യാനും സാധിക്കും. എങ്ങനെയൊക്കെ റെക്കോർഡിങ് നടക്കുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ അറിയാൻ കഴിയും. അതും ഈ ഒരു ക്യാമറയുടെ ഏറ്റവും വലിയ ബെനിഫിറ്റാണ്. പിന്നെ ഈ ഒരു 9 മാത്രമല്ല, 10 ഇറങ്ങിയിട്ടുണ്ട്. 9-ന് പുറമെ 10 വന്നിട്ടുണ്ട്. അതിൽ കുറച്ചും കൂടി ഫീച്ചേഴ്സ് കൂടുതലാണ്. ഇതിൽ 20 MB അല്ല, മറ്റേതിൽ 20-ലേറെ കൂടുതൽ MB കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുന്നുണ്ട്. ബേസിക്കായിട്ട് യൂസ് ചെയ്യാൻ 9 ധാരാളമാണ്. കാരണം എല്ലാ ഫീച്ചേഴ്സും ഒരുവിധം 9-ൽ അവൈലബിൾ ആണ്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, നിങ്ങൾ എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ട്രാവൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്ക്. ഈ DSLR-ൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അതിന് സ്റ്റെബിലൈസേഷൻ കിട്ടില്ല. സ്റ്റെബിലൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ ഗിംബലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വാങ്ങിയിട്ട് ഗിംബലൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ ട്രാവൽ വീഡിയോസിൽ ഈ ഒരു ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്താണ്, നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ഷേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൽ നിന്ന് ഒരു മോചനം ഇനി ഉണ്ടാകുന്നതാണ് നമ്മൾ വീഡിയോസിന്. കാരണം ഇനി കൂടുതൽ വീഡിയോസും കാര്യങ്ങളെല്ലാം ഈ ഒരു GoProയിലായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് സ്റ്റെബിലൈസേഷൻ പക്കായിട്ട് GoProയിൽ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, നമ്മുടെ GoPro HERO9 പ്രത്യേകം ഒരു HyperSmooth 3.0 സ്റ്റെബിലൈസേഷൻ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ വലിയൊരു എന്താ പറയുക, കുത്തിക്കുലുക്കം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അത് രീതിയിലായിരിക്കും ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അനലൈസ് ചെയ്യാൻ ഇത്രയൊക്കെ പോരെ, നമുക്ക് ക്യാമറ മറ്റിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ക്യാമറ ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ SLR-ലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാം, ഇനി SLR-ൽ ഷൂട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഞാൻ GoProയിൽ ഷൂട്ട് ചെയ്യുന്നതാണോ കുറച്ചുകൂടി ബെറ്റർ എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു സാധനത്തിൻ്റെ ഞാൻ വാങ്ങിയിട്ടുള്ള വില എന്ന് പറയുന്നത് ഏകദേശം 26,000 രൂപയാണ്. നമ്മുടെ ആമസോണിലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ 40,000 30,000 അടുത്തൊക്കെ വരുന്നുണ്ട്. ഞാൻ 26-ന് എങ്ങനെ കിട്ടിയെന്നല്ലേ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും. അത് എങ്ങനെ കിട്ടിയെന്നുള്ളതും കൂടി ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഞാനിത് ദുബായിൽ നിന്ന് വാങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. അങ്ങനെയാണ് ടാക്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടാണ് ഈ ഒരു ക്യാം എനിക്ക് 26,000 രൂപക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു GoProൻ്റെ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും പിന്നെ ഇതിൽ ഉള്ളൊരു കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇത് വൈഡായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ്, ടൈം വാപ്സ്, ടൈം ലാപ്സ്, അതൊക്കെ തമ്മിൽ എന്തെല്ലാം ഡിഫറൻസ് എന്ന് കാര്യങ്ങളൊക്കെ ഇതിൽ വീഡിയോ ഷൂട്ട് ചെയ്തൊക്കെ കാണിച്ചിട്ട് അതൊരു വീഡിയോ ആയിട്ട് ഇറക്കാവുന്ന അത്ര ഉണ്ട് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഇനി കൂടുതൽ ലെങ്ത് അടിച്ച് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു എന്നും പറയുന്നത് പോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ID എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതിൽ പോയവ അതിൽ റീലും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതിൽ വന്നാലേ സാധിക്കുള്ളൂ. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം.